Hi guys, നമുക്ക് ഒരു മിനിറ്റിൽ ഒരു GK ക്വസ്റ്റ്യൻ നോക്കാം. Which of the following schedules contain special provisions for the administration of tribal areas in the four northeastern states of Assam, Meghalaya, Tripura and Mizoram? Northeastern states ആയിട്ടുള്ള ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം എന്നീ സ്ഥലങ്ങൾക്ക് സ്പെഷ്യൽ പ്രൊവിഷൻ കൊടുക്കുന്നത് ഏത് ഷെഡ്യൂൾ വഴിയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ഫസ്റ്റ്, ഓപ്ഷൻ ബി സെക്കൻഡ്, ഓപ്ഷൻ സി തേർഡ്, ഓപ്ഷൻ ഡി സിക്സ്ത്. അപ്പം ഇത് മറന്നു പോകരുത്. സ്പെഷ്യൽ പ്രൊവിഷൻസ് ഫോർ ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം കൊടുക്കുന്നത് സിക്സ്ത് ഷെഡ്യൂളാണ്. ഓപ്ഷൻ ഡി സിക്സ്ത് ഷെഡ്യൂൾ. അപ്പോൾ ഫസ്റ്റ് ഷെഡ്യൂൾ എന്താണ്? സ്റ്റേറ്റ്സ് ആൻഡ് യൂണിയൻ ടെറിട്ടറീസ് ആണ്. സെക്കൻഡ് ഷെഡ്യൂൾ എന്താണ്? ഈ പറയുന്ന വൈസ് പ്രസിഡന്റിൻ്റെയും പ്രസിഡന്റിൻ്റെയും അങ്ങനെ ഒരുപാട് ഗവൺമെൻറ് ഒഫീഷ്യൽസിൻ്റെ സാലറിയും കാര്യങ്ങളുമാണ് വരുന്നത്. ഷെഡ്യൂൾ 3 വരുന്നത് അവരുടെ ഓത്ത് ആൻഡ് അഫർമേഷൻസ് ആണ്. മറന്നു പോകരുത്. ഓത്ത് ആണ് തേർഡ്, സെക്കൻഡിൽ സാലറി, ഫസ്റ്റിൽ യൂണിയൻ ആൻഡ് ഇറ്റ്സ് ടെറിട്ടറീസ്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.